കൊലോസ്യർക്കെഴുതിയ ലേഖനം 3:1-11 വരെയുള്ള വാക്യങ്ങൾ. ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ. ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. ആകയാൽ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം, ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പിൻ. ഈ വക നിമിത്തം ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നു. അവയിൽ ജീവിച്ചിരുന്ന കാലം നിങ്ങൾ മുമ്പേ അവയിൽ നടന്നു പോന്നു. ഇപ്പോഴോ നിങ്ങളും കോപം, ക്രോധം, ഈർഷ്യ, വായിൽ നിന്ന് വരുന്ന ദൂഷണം, ദുർഭാഷണം ഇവ ഒക്കെയും വിട്ടുകളവിൻ. അന്യോന്യം ബോഷ്ക്ക് പറയരുത്. നിങ്ങൾ പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞുകളഞ്ഞ് തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമ പ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. അതിൽ യവനനും യഹൂദനും എന്നില്ല, പരിച്ഛേദനയും അഗ്രചർമ്മവും എന്നില്ല, ബർബരൻ, ശകൻ, ദാസൻ, സ്വതന്ത്രൻ എന്നുമില്ല, ക്രിസ്തുവത്രേ എല്ലാവരിലും എല്ലാം ആകുന്നു. ഒഷ്യൻസ് ചാപ്റ്റർ 3:1-11. സിൻസ് യു ഹാവ് ബീൻ റേസ് ടു ന്യൂ ലൈഫ് വിത്ത് ക്രൈസ്റ്റ്, സെറ്റ് യുവർ സൈറ്റ്സ് ഓൺ ദ റിയാലിറ്റീസ് ഓഫ് ഹെവൻ വെർ ക്രൈസ്റ്റ് സിറ്റ്സ് ഇൻ ദിസ് പ്ലേസ് ഓഫ് ഓണർ അറ്റ് ഗോഡ്സ് റൈറ്റ് ഹാൻഡ്. തിങ്ക് അബൌട്ട് ദ തിങ്സ് ഓഫ് ഹെവൻ, നോട്ട് ദ തിങ്സ് ഓഫ് ഏർത്ത്. ഫോർ യു ഡൈ ടു ദ ലൈഫ് ആൻഡ് യുവർ റിയൽ ലൈഫ് ഈസ് ഹിഡൻ വിത്ത് ക്രൈസ്റ്റ് ഇൻ ഗോഡ്. And when Christ, who is your life, is revealed to the whole world, you will share in all His glory. So, put to death the sinful earthly things lurking with you. Have nothing to do with sexual immorality, impurity, lust and evil desires. Don't be greedy, for a greedy person is an idolater, worshipping the things of this world. Because of these sins, the anger of God is coming. You used to do these things when your life was still part of this world, but now is the time to get rid of anger, rage, malicious behavior, slander, and dirty language. Don't lie to each other, for you have stripped off your old sinful nature and all its wicked deeds. Put on your new nature and be renewed as you learn to know your Creator and become like Him. In this new life, it doesn't matter if you are a Jew or a Gentile, circumcised or uncircumcised, barbaric, uncivilized, slave or free. Christ is all that matters and He lives in all of us.